ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് അവില് വെച്ച് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരത്തിന്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. നമ്മുടെ കുട്ടികൾക്ക് സ്കൂൾ വിട്ടൊക്കെ വരുമ്പോൾ അവർക്ക് ചായക്കൊപ്പം കൊടുക്കാൻ പറ്റിയ നല്ല അടിപൊളി സ്നാക്ക് കൂടിയാണ്. തീർച്ചയായിട്ടും ഒരുപാട് തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അതുപോലെ ഇത് ഉണ്ടാക്കിയെടുക്കാനാണെങ്കിലും വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള അവൽ കൊണ്ടുള്ള പലഹാരം എന്ന് നോക്കി വന്നാലോ. ഇനി നമുക്ക് അവിൽ കൊണ്ടുള്ള പലഹാരം തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ചൂടായ ഒരു പാനിലേക്ക് നമുക്ക് ഒരു കപ്പ് അളവിൽ തേങ്ങ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒരു മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതേപോലെ കേട്ടോ, ഇനി ഇതിലേക്ക് ഇതേപോലത്തെ രണ്ട് പാത്രം അവില് കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിന് പ്രത്യേകിച്ച് കണക്കില്ല. നിങ്ങൾ ചെയ്യുമ്പോൾ ഞാനിപ്പോൾ എടുത്ത രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ള ഗ്ലാസ്സിനാണെങ്കിലും അളന്നെടുത്താലും മതിയാകും. പക്ഷേ രണ്ട് ഗ്ലാസ് എടുക്കുമ്പോൾ ഒരു ഗ്ലാസ് തേങ്ങ കൂടെ ചേർക്കണം കേട്ടോ. ഇനി തേങ്ങയും അവിലും കൂടെ ചേർത്തിയിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. കൂടെ തന്നെ നാല് ഏലക്ക കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ കയ്യിൽ ഏലക്ക പൊടി ഇല്ലാത്ത കൊണ്ടാണ് ഞാൻ ഏലക്ക ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഞാനൊന്ന് വാരിയും കൂടി നോക്കുന്നുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുന്നത് വരെയും ആണ് കേട്ടോ നമുക്കൊന്ന് വറുത്തെടുക്കേണ്ടത്. നമ്മൾ തേങ്ങയും അവിലൊക്കെ ഒന്ന് ഫ്രൈ ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു രണ്ട് മിനിറ്റൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അതും സിമ്മിൽ വെച്ചാണ് കേട്ടോ ഞാനിത് ഫ്രൈ ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ നല്ല പോലെ ഒന്ന് ഒടിഞ്ഞൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഒരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ചൂടാറിയിട്ട് മിക്സിയുടെ ജാറിലിട്ട് തരിതരിപ്പായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുക്കാം. ഞാനിപ്പോൾ പാത്രത്തിലേക്കൊന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി അതേ പാനിലേക്ക് ഒരു കപ്പ് അളവിൽ ശർക്കര പാനിയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉണ്ണിയപ്പം ഉണ്ടാക്കി ഞാൻ വിൽക്കുന്നത് കൊണ്ട് ശർക്കരപ്പാനി എന്നും ഇതേപോലെ ഉരുക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാറുണ്ട് കേട്ടോ. അത് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ പാനി ഒന്ന് മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ചെടുത്തിട്ടുള്ള അവിലുകൂടെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതേ ഒരു രൂപത്തിലാണ് കേട്ടോ മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു ശർക്കരപ്പാനിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതേപോലെയാണ് കേട്ടോ മിക്സ് ചെയ്യേണ്ടത്. നല്ല പോലെ പാകമായിട്ട് കഴിഞ്ഞാൽ ഇതൊക്കെ ഒന്ന് ഉരുണ്ട് ഉരുണ്ട് വരാൻ തുടങ്ങും. ഇനി ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ കാഷ്യൂസും കൂടെ ചേർക്കുന്നുണ്ട്. കാഷ്യൂസൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. ഞാനിപ്പോൾ ഒരു കപ്പ് അളവിൽ എടുത്തിട്ട് ഒന്ന് ഒടിച്ചു കൂടിയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഇതേപോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. നെയ്യും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി ഇതേപോലെ ഉരുണ്ടുരുണ്ട് വരുന്ന പാകമായാൽ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുത്തിട്ട് മറ്റൊരു പാത്രത്തിലേക്ക് വീണ്ടും ഒന്ന് മാറ്റി കൊടുക്കാം. അതിനുശേഷം ഇതേപോലെ ഒന്ന് ചൂടോടുകൂടി തന്നെ ഉരുട്ടിയും കൂടി എടുക്കാം കേട്ടോ. ഇനി പോള് രൂപത്തിൽ ചൂടോടുകൂടി തന്നെ ഉരുട്ടിയെടുക്കുവാണ്. ചൂടാറിയതിനു ശേഷമാണെങ്കിൽ നമുക്കിതേപോലെ ഉരുട്ടിയെടുക്കാൻ സാധിക്കില്ല. അപ്പോൾ ഇത്തിരി ചൂടൊക്കെ സഹിച്ചിട്ടാണെങ്കിലും പെട്ടെന്ന് തന്നെ ഉരുട്ടിയെടുക്കാൻ ശ്രമിക്കണം കേട്ടോ. ഇതേപോലെ തന്നെ നമുക്ക് എല്ലാം ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഞാൻ ഇതേ രീതിയിലേക്ക് എല്ലാം ഉരുട്ടിയെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ കൂട്ടുകാരെ, വളരെ എളുപ്പമല്ലേ ഈ ഒരു പലഹാരം തയ്യാറാക്കി എടുക്കാനായിട്ട്. ഈ ഒരു വീഡിയോ കണ്ടിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഇതേപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടെ കമൻസിലൂടെ അറിയിക്കണം കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്തിട്ട് ആ കുഞ്ഞു ബെല്ലൈക്കണും കൂടെ ഓൾ ഓപ്ഷൻ അടിച്ചിടാനും മറന്നു പോകരുത് കേട്ടോ. ഇനിയും ഞാൻ ഇതേപോലുള്ള നല്ല നല്ല റെസിപ്പീസൊക്കെ ആയിട്ട് ഞാൻ വരുന്നതാണ്. അതുവരെയും കാണാം.